ഇതിപ്പോൾ നമുക്ക് ഇന്നൊരു ഒനിക്സിൻ്റെ LED TV നമുക്ക് സൗണ്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം നമ്മൾ അഴിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് ഒരു സ്പീക്കർ ഡാമേജാണ്. ഒരെണ്ണം നല്ലതാണ്. പക്ഷേ ഇതിനകത്തെ സ്പീക്കർ ഡാമേജ് ആയത് മാത്രം അല്ല സൗണ്ട് കിട്ടാഞ്ഞത്. ഇതിൻ്റെ ആംപ്ലിഫയർ IC ഇതാണ് ആംപ്ലിഫയർ IC. ഈ IC കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം അത് ഞാൻ തിരക്കിയിട്ട് കിട്ടിയില്ല. കിട്ടുന്നതാണോ എന്ന് അറിയത്തില്ല, പക്ഷേ സംഭവം കിട്ടിയില്ല. അന്നേരം കസ്റ്റമറിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബോർഡ് 15 വാട്ട്സ് പെർ ചാനൽ കിട്ടുന്ന ഒരു ക്ലാസ് D ബോർഡ് നമ്മൾ അഡീഷണൽ വെച്ചിട്ട് ഈ ICയുടെ ഓഡിയോ ഇന്ന് വരുന്ന പിന്നിൽ നിന്ന് ആ ഓഡിയോ ഇന്ന് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഓഡിയോ ഇന്നിലോട്ട് ഈ ആംപ്ലിഫയർ ICയുടെ ഓഡിയോ ഇന്നിലോട്ട് കൊടുത്തിരിക്കുക. അതൊരു 12 വോൾട്ട് സപ്ലൈ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 12 വോൾട്ട് സപ്ലൈ. പിന്നെ ഇതിൻ്റെ ഓഡിയോ ഔട്ട് വന്നേക്കുന്നത് നമ്മൾ ഈ TVയുടെ സ്പീക്കറിൻ്റെ കണക്ടറിലോട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്. നമ്മളിവിടുന്ന് IC റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. IC റിമൂവ് ചെയ്ത് എടുത്തേച്ചാണ്. ഇതാണ് IC. ഞാൻ ICയുടെ ഫോട്ടോ ഇവിടെ കാണിച്ചേക്കാം. അപ്പം ICയുടെ നമ്പർ എന്ന് പറയുന്നത് UTA3116E28. E28 എന്ന് പറയുന്നത് 2 ടൈപ്പിലുള്ള 3116 തന്നെ 2 ടൈപ്പിലുള്ള IC ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നോട്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് E28 കൂടെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. ഇതാണ് IC. അപ്പം ഞാൻ അതിൻ്റെ പിന്നിൻ്റെ 1 2 3 3ഉം 4ഉം ആണ് ഒരു ചാനലിൻ്റെ ഇൻപുട്ട് വരുന്നത്. പിന്നെ വരുന്നത് അടുത്തത് വരുന്നത് 11ഉം 12ഉം. അപ്പോൾ അതാണ് നമ്മൾ ഇവിടുന്ന് ജമ്പറിട്ട്, കാരണം ഈ കുഞ്ഞ് ഒറ്റക്കമ്പി ഇട്ടേക്കുന്നതിൻ്റെ കാര്യം ഇത്രയും ചെറിയ പിന്നിൽ നിന്ന് നമുക്ക് വലിയ വയറിട്ട് സോൾഡർ ചെയ്യാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു കമ്പി ആയിട്ടുള്ള ഇതിട്ടത്. ഇത് ഇൻസുലേറ്റഡ് ആണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എങ്ങും കയറി ഷോർട്ടാകത്തൊന്നുമില്ല. ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കമ്പിയാണ്. അപ്പം അത് നമ്മൾ ഇതിൻ്റെ ക്ലാസ് D ആംപ്ലിഫയർ ബോർഡിൻ്റെ ഇൻപുട്ടിലോട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇങ്ങനെ കൊടുത്താൽ പക്കയായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. ചില ടെക്നീഷ്യന്മാർ എളുപ്പത്തിന് വേണ്ടി നമ്മുടെ ഈ RC പിന്നിൻ്റെ ഓഡിയോയുടെ ഇന്നിൻ്റെ അവിടുന്ന് നേരെ ഒരു ജമ്പർ എടുത്തിട്ട് ഇവിടോട്ട് കൊടുക്കും. പക്ഷേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് RCയിൽ മാത്രമേ വോളിയം കിട്ടത്തുള്ളൂ. ഇതാകുമ്പോൾ നമ്മുടെ സിസ്റ്റം ഫുള്ള് കൺട്രോളായിട്ട് സെയിം TV വർക്ക് ചെയ്യുന്ന പോലെ തന്നെ വോളിയം ഇതിൽ കിട്ടും. നമുക്ക് TVയുടെ വോളിയം കൂട്ടിയാലും ഇതിലും കൂടുകയും ചെയ്യും. അങ്ങനെ കൂടാൻ വേണ്ടിയാണ്. അതുമല്ല നമ്മൾ HDMI കൊടുത്താലും USB കൊടുത്താലും എല്ലാത്തിലും ഇതിൻ്റെ ഓഡിയോ വരും. അതേസമയം RC പിന്നിൽ നിന്ന് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ RC പിന്നിൽ മാത്രമേ കൊടുക്കുന്ന ഇൻപുട്ടിൽ നിന്ന് മാത്രമേ വോളിയം കിട്ടത്തുള്ളൂ. വേറെ USB എന്നോ അല്ലെങ്കിൽ HDMI എന്നോ ഒന്നും കൊടുക്കുന്നതിൽ വോളിയം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് തെറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് വോളിയം കിട്ടും. അപ്പം ഞാനിത് ഓണാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതൽ ടൈം ഓഡിയോ കേൾപ്പിക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ടൈം കേൾപ്പിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളും. കരളിൽ